യുദ്ധത്തിനൊരു അവസാനവുമില്ല. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒക്ടോബർ 7 എന്തെങ്കിലും സംഭവിക്കും എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ ഇസ്രായേൽ ബെയ്റൂട്ടിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഇസ്രായേൽ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഹെസ്ബോളയുടെ അടുത്ത നേതാവായിട്ട് കരുതപ്പെടുന്ന രണ്ട് നേതാക്കളെ അവര് തുടരെ തുടരെയുള്ള എയർ സ്ട്രൈക്കിലൂടെ കൊന്നു. മൂന്നാമത്തെ ആളായിട്ടുള്ള സൈഫുദ്ദീൻ എന്ന ആളിനെയും ഇപ്പോൾ കൊന്നിരിക്കുന്നതായിട്ടാണ് ആ പത്രം അവകാശപ്പെടുന്നത്. അതായത് അടുത്ത തലവനായിട്ടിരിക്കുന്ന ആളിനെ. പക്ഷേ എങ്കിലും ഹെസ്ബോളയുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഹെസ്ബോള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഹെസ്ബോള അതിനിടയ്ക്ക് ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഹൈഫയിലേക്ക് വൻതോതിൽ റോക്കറ്റ് ആക്രമണം നടത്തി, മിസൈൽ ആക്രമണം നടത്തി. പക്ഷേ ഇസ്രായേൽ അവകാശപ്പെടുന്നത് ആ മിസൈലുകളെയെല്ലാം തങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്തു, ഇന്റർസെപ്റ്റ് മിസൈലുകൾ കൊണ്ട് എന്നാണ്. അത് ഒരു തരത്തിലുള്ള അപകടങ്ങളും അപായങ്ങളും ഇസ്രായേലിൽ അത് സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് ഹൂത്തിയെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നതനുസരിച്ച് സൂയസ് കനാലിൽ കൂടിയുള്ള കപ്പലുകളുടെ നാവിഗേഷൻ, അതായത് സഞ്ചാരം, വളരെയധികം കുറഞ്ഞിട്ടുണ്ട് ഹൂത്തികളുടെ ഇടപെടൽ കൊണ്ട്. അവരെ ഈ കപ്പലുകളെല്ലാം പിടിച്ചടക്കുകയാണ്. അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ഉണ്ടെങ്കിൽ അവർക്ക് സഞ്ചരിക്കാൻ സാധ്യമല്ല. അതിനെതിരെയുള്ള ഒരു സൈനിക ഓപ്പറേഷൻ ബ്രിട്ടനും അമേരിക്കയും കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സാർവത്രികമായിട്ടുള്ള സാർവലൗകികമായിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ കെടുതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗാസയിലെ നിന്നോ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അവർ പിൻവാങ്ങുന്നത് വരെ തങ്ങൾ ആക്രമണം തുടരും എന്നാണ് ഹെസ്ബോള പറഞ്ഞിരിക്കുന്നത്. ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയാൽ ഇത് അവസാനിപ്പിക്കാമെന്നാണ് എന്റെ അർത്ഥം. ഗാസയിൽ ഇപ്പൊ കാര്യമായിട്ടൊന്നും ബാക്കിയില്ല. ഇസ്രായേലിനെ തകർക്കാനുള്ള ഹമാസ് കൂടാരങ്ങളും ക്യാമ്പുകളും എല്ലാം തകർത്തു കഴിഞ്ഞു. ഒരുപാട് 40,000-ൽ അധികമാണ് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രയാസമേറിയ യുദ്ധമെന്ന് ഇസ്രായേൽ തന്നെ വിശേഷിപ്പിച്ച യുദ്ധത്തിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ഒത്തുതീർപ്പിനുള്ള ഒരു വഴി ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഗാസയിൽ നിന്ന് പിന്മാറുന്നതോടുകൂടി ഹെസ്ബോള യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. ഹെസ്ബോളയുടെ ഭാഗത്തു നിന്ന് ഇനി വലിയ ആക്രമണമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അവരുടെ കരുത്തെല്ലാം പോയി. അവരെ ഏതാണ്ട് എലിമിനേറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ന്യൂട്രലൈസ് ചെയ്തു. അവർക്കിനി ശക്തി പ്രകടിപ്പിച്ച് ഇസ്രായേലിലേക്ക് ഇങ്ങനെ മിസൈലുകളൊന്നും അയക്കാൻ കഴിയില്ല. ഉള്ള മിസൈലുകളൊക്കെ ഇപ്പൊ ഹൈഫയ്ക്ക് നേരെ ഉതിർത്തും കഴിഞ്ഞു. അധിക നാൾ ഇങ്ങനെ പോകാൻ പറ്റുകയില്ല. കാരണം ഇറാനും പേടിയുണ്ട്. ഇറാൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇറാന് നേരെ ആക്രമണം വരും. അത് എങ്ങനത്തെ ആയി തീരുമെന്ന് അറിയില്ല. അയത്തുള്ള ഖൊമൈനിയുടെ ജീവൻ വരെ അപകടത്തിലാക്കാൻ പറ്റിയ ഇന്റലിജൻസ് മൊസാദ് ഉണ്ട്. ആ മൊസാദിന്റെ ഇപ്പോഴത്തെ തലവനുമുണ്ട്. അയാളാണ് ഈ പേജർ ബോംബിന്റെ സ്ഫോടനം അവിടെ ആസൂത്രണം ചെയ്തത്. എന്നാ മറിച്ചുള്ള എന്തെങ്കിലും ഒരു ഇന്റലിജന്റ് ആസൂത്രണം ഇസ്രായേലിന് നേരെ ഇതുവരെ വന്നിട്ടുമില്ല. ഈ റോക്കറ്റുകൾ അയക്കുക എന്നുള്ളതിനപ്പുറം ഉള്ള കലാപരിപാടികളൊന്നും നടക്കുന്നുമില്ല. അപ്പൊ അത് പിന്നെ തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഹമാസിന്റെ ഒരാൾ വന്ന് 2-3 പേരെ അവിടെ ഇസ്രായേലിൽ കൊന്നിട്ട് പോയി. അവിടെയാണ് ഈ ഭീകരാക്രമണം എന്ന് പറയുന്നത് വലിയൊരു ഹീറോയിസം ആയിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അത് മതത്തിന്റെ പേരിലാണെന്ന് ആളുകളെ വിശ്വസിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒട്ടുമല്ല, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കളിയാണ്. അവർക്ക് ആകപ്പാടെയുള്ള അവരുടെ ഒരു തൊഴിലെന്ന് പറയുന്നത് ഭീകരാക്രമണം. അതിൽ തന്നെ മുഴുകിയിരിക്കുക ചില ആളുകൾ. അത് മതത്തിന്റെ കാര്യത്തിലല്ല, ഇങ്ങനെ ഭീകരാക്രമണം ഒരു വിനോദമായിട്ട് സാഡിസ്റ്റുകളെ പോലെ കൊണ്ടുനടക്കുക. അവിടെയാണ് അതിന്റെ അപകടം പകുതിയിരിക്കുന്നത്. എന്നാൽ ചോദിക്ക്, ഇസ്രായേൽ കാണിക്കുന്നത് സാഡിസമല്ലേ? അതെ. പക്ഷേ സ്വന്തം പൗരന്മാരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി, രാഷ്ട്രമെന്നുള്ള നിലയിൽ നിലനിർത്താൻ വേണ്ടി പിന്നെ അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? നോക്കൂ, നമ്മള് പണ്ട് ബംഗ്ലാദേശിനെ വിമോചിപ്പിച്ച യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി എന്താ ചെയ്തത്? യുദ്ധം പ്രഖ്യാപിക്കും മുമ്പേ റഷ്യയിലേക്ക് പോയി ബ്രഷ്നേവുമായിട്ട്, അതുപോലെ തന്നെ ഗ്രോമിക്കോ അന്നത്തെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഒരു ഇൻഡോ റഷ്യ സമാധാന കരാർ ഒപ്പിട്ടു. എന്തിനായിരുന്നു അത്? കാരണം നമ്മൾ ബംഗ്ലാദേശിലേക്ക് കയറിയാൽ, നമ്മുടെ പട്ടാളം കയറിയാൽ, അപ്പോ നമ്മളെ ആക്രമിക്കുക ചൈനയും പാകിസ്ഥാനും ഒരുമിച്ചായിരിക്കും. നേരത്തെ ഇവർ വേറെ വേറെ ആയിട്ട് ആക്രമിച്ചതേ ഉള്ളൂ. രണ്ടും ഒരുമിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥിതിഗതികൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നറിയാം. തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ടാണ് നമ്മൾ അന്ന് ആ കരാർ ഒപ്പിട്ടത്. റഷ്യയുടെ എല്ലാം പിന്തുണയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ വീറ്റോ
പ്രയോഗിച്ചു. അല്ല, അമേരിക്ക ഇന്ത്യക്കെതിരെ പ്രമേയം കൊണ്ടുവന്നു പാസാക്കാൻ വേണ്ടി. ആ പ്രമേയത്തെ വീറ്റോ ചെയ്തു റഷ്യ. ആ കാര്യം നമ്മൾ, റഷ്യ അല്ല അന്നത്തെ സോവിയറ്റ് യൂണിയൻ. അപ്പൊ അത്ര ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രത്തിന്റെ പിൻബലവും ഒക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിന് നടത്താൻ കഴിയും. ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ഇപ്പോ ഇല്ല, ആരുമില്ല. ഫലത്തിൽ അമേരിക്കയും നിയന്ത്രണം പാലിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷം ചേരുന്നില്ല ഇസ്രായേലിന്റെ. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ സഖ്യകക്ഷികളും എല്ലാം പറയുന്നത് ഇസ്രായേൽ പിൻവാങ്ങണം പിൻവാങ്ങണമെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ കൊച്ചു രാജ്യം അത്ഭുതകരമായ രീതിയിൽ ഈ ശക്തികളോടെ ഭീകരവാദികളോട് പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ്. കാരണം അവർ മരിക്കാൻ തയ്യാറാണ്, ചാവേറുകളാണ്. ഹെസ്ബോള, ഹെയ്ത്തി, അത് ഹൂത്തികൾ, അതുപോലെ തന്നെ ഹമാസ്, ഇവരോടൊക്കെ പിടിച്ചു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒപ്പം ഇറാന്റെ ആക്രമണങ്ങളെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലസ്തീനിൽ നിന്നുള്ള ആക്രമണങ്ങൾ, ഗാസയിൽ നിന്നുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം പ്രതിരോധിച്ചുകൊണ്ടൊരു കൊച്ചു രാഷ്ട്രം ഇങ്ങനെ പൂർവ മധ്യേഷ്യയിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ ഇങ്ങനെ നിലനിൽക്കുന്നു എന്ന് പറയും, ചെങ്കടൽ തീരത്ത് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോ എന്താണത്? ചെങ്കടൽ മുഴുവൻ ഇപ്പോ ചോരക്കടലായിട്ട് മാറിയനി, അല്ലെങ്കിൽ ജൂത രക്തം കൊണ്ട്, പണ്ട് ഹോളോകോസ്റ്റിന്റെ സമയത്ത് ജർമ്മനിയിൽ സംഭവിച്ചതുപോലെ. അത് സംഭവിക്കാതിരിക്കുന്ന ആ രാജ്യത്തിന്റെ അസാധാരണമായിട്ടുള്ള മിടുക്കും ചെറുത്തു നിൽക്കാനുള്ള കരുത്തും ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു സംശയവും ഇല്ലാത്ത ഒരു കാര്യം.